വെൽക്കം ടു വിർച്വൽ ക്ലാസ്. ഇന്ന് നമ്മൾ വിദ്യാഭ്യാസ സമീപനങ്ങളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വിദ്യാഭ്യാസ സമീപനങ്ങൾ മെയിൻ ആയിട്ടും നാല് തരത്തിലുള്ള വിദ്യാഭ്യാസ സമീപനങ്ങളാണ് ഉള്ളത്. ആദർശവാദം, പ്രഗതിവാദം, പ്രായോഗികവാദം, യാഥാർത്ഥ്യവാദം, ഇതാണ് നാല് വിദ്യാഭ്യാസ സമീപനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാഗത്ത് നിന്നുള്ള മാതൃകാ ചോദ്യങ്ങളും ഒപ്പം തന്നെ അതിന്റെ ചെറിയ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ വിദ്യാഭ്യാസ സമീപനം എന്ന് പറയുന്നത് ആദർശവാദമാണ്. ആദർശവാദം എന്നാൽ ഐഡിയലിസം എന്നറിയപ്പെടുന്നു. ആദർശവാദം, ഐഡിയലിസം. ഈ ആദർശവാദം എന്നത് പ്രാചീന ഭാരതത്തിൽ ഏറ്റവും ആദ്യം നിലകൊണ്ട വിദ്യാഭ്യാസ സമീപനമാണ് ആദർശവാദം എന്നത്. ആദർശവാദത്തിന്റെ പ്രമുഖ ദാർശനികരുടെ പേരുകൂടി ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. പ്ലേറ്റോ, സോക്രട്ടീസ്, ഒപ്പം തന്നെ കാന്റ്, ഹെഗൽ, വില്യം ടി ഹാരിസ്, ദയാനന്ദ സരസ്വതി, രവീന്ദ്രനാഥ ടാഗോർ, ഗാന്ധിജി, ഇവരെല്ലാം ഈ പറഞ്ഞ ആദർശവാദത്തിന്റെ വക്താക്കളായിരുന്നു. ആരൊക്കെയായിരുന്നു? പ്ലേറ്റോ, സോക്രട്ടീസ്, വില്യം ടി ഹാരിസ്, ഹെഗൽ, പിന്നീട് ദയാനന്ദ സരസ്വതി, ഗാന്ധിജി, അരവിന്ദ് ഘോഷ്, ഇവരെല്ലാം ആരാണ്? ഈ ആദർശവാദത്തിന്റെ വക്താക്കളാണ്. ഇനി ആദർശവാദം എന്ന ഭാഗത്ത് നിന്നുള്ള കുറച്ച് മാതൃകാ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ആദർശവാദ പ്രകാരം ഒരു മനുഷ്യന്റെ അസ്തിത്വത്തിന് നിദാനം എന്ന് പറയുന്നത് ശരീരമല്ല മറിച്ച് മനസ്സാണ് എന്ന് വാദിക്കുന്ന വിദ്യാഭ്യാസ സമീപനം ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം. മനുഷ്യന്റെ അസ്തിത്വത്തിന് നിദാനം ശരീരമല്ല മറിച്ച് മനസ്സാണ് എന്ന് വാദിക്കുന്ന വിദ്യാഭ്യാസ സമീപനം ഏതാണ്? ഉത്തരം ആദർശവാദമാണ്. ഒപ്പം തന്നെ പ്രാചീനകാലത്തെ ഗുരുകുല വിദ്യാഭ്യാസങ്ങൾ ഏത് തരം വിദ്യാഭ്യാസ സമീപനത്തിന് ഉദാഹരണങ്ങളാണ്? ഏതാണ്? ആദർശവാദത്തിന് ഉദാഹരണമാണ്. പിന്നീട് നമുക്ക് പറയാം, പണ്ട് കാലങ്ങളിൽ അതായത് ഗുരുക്കന്മാർ പറയുന്നത് എന്തോ അതെല്ലാം ശിഷ്യന്മാർ അതേപോലെ തന്നെ അനുസരിക്കണം എന്ന് ഒരു ഇതുണ്ടായിരുന്ന വിദ്യാഭ്യാസ ദർശനമായിരുന്നു ആദർശവാദം എന്നത്. ആദർശവാദം എന്നത് എങ്ങനെയായിരുന്നു? ഒരു അധ്യാപകൻ പറയുന്നത് എന്തോ അല്ലെങ്കിൽ ഗുരുക്കന്മാർ പറയുന്നത് എന്തോ അതെല്ലാം അതേപടി ശിഷ്യന്മാർ അനുസരിക്കണം എന്നുള്ള ഒരു തത്വമുള്ള ഒരു ഇതായിരുന്നു എന്ത്? ആദർശവാദം എന്ന് പറയുന്നത്. ആദർശവാദത്തിന്റെ നീതിശാസ്ത്രം സഹായിക്കുന്നത് എന്തിനെയാണ്? സദാചാര ബോധത്തെയാണ് ആദർശവാദത്തിന്റെ നീതിശാസ്ത്രം സഹായിക്കുന്നത്. ഇനി ഈ ഭാഗത്ത് നിന്ന് നമുക്ക് നോക്കാം, ഈ ആദർശവാദത്തിന് വിവിധ രൂപങ്ങളുണ്ട്. ആ വിവിധ രൂപങ്ങളും ഒപ്പം തന്നെ ആ വിവിധ രൂപങ്ങളുടെ ഉപജ്ഞാതാക്കളുടെ പേരും നമ്മൾ ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ആദർശവാദത്തിന്റെ രൂപങ്ങൾ, ഒന്നാമത്തേത് പ്ലേറ്റോണിക് ആദർശവാദം, അതായത് പ്ലേറ്റോണിക് ഐഡിയലിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിന്റെ ഉപജ്ഞാതാവിന്റെ പേര് ആ പേരിന്റെ കൂടെ തന്നെയുണ്ട്. ആരാണ് പ്ലേറ്റോണിക് ആദർശവാദത്തിന്റെ ഉപജ്ഞാതാവ്? പ്ലേറ്റോ ആണ്. പ്ലേറ്റോയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ്? ഒന്ന്, പ്രാചീന കാലത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനം അല്ലെങ്കിൽ വിദ്യാഭ്യാസ ശാല എന്നറിയപ്പെടുന്നത് അക്കാഡമിയാണ്. എന്താണ്? പ്രാചീന കാലത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ ശാല അറിയപ്പെടുന്നത് എന്താണ്? അക്കാഡമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ അക്കാഡമിയുടെ സ്ഥാപകൻ ആരായിരുന്നു? പ്ലേറ്റോയാണ്. അപ്പൊ അക്കാഡമി അതിന്റെ സ്ഥാപകൻ ആരാണ്? പ്ലേറ്റോ. ഓർത്തിരിക്കുക. രണ്ടാമതായിട്ടുള്ള ആദർശവാദത്തിന്റെ മറ്റു രൂപമാണ് വസ്തുനിഷ്ഠ ആദർശവാദം, അതായത് ഒബ്ജക്റ്റീവ് ഐഡിയലിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്താണ് ഒബ്ജക്റ്റീവ് ഐഡിയലിസം? ഒബ്ജക്റ്റീവ് ഐഡിയലിസത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ആരാണ്? അരിസ്റ്റോട്ടിൽ ആണ് ഒബ്ജക്റ്റീവ് ഐഡിയലിസത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. ഒബ്ജക്റ്റീവ് ഐഡിയലിസ പ്രകാരം ആനന്ദകരമായ വ്യക്തി ജീവിതത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എന്തിനാണ്? ആനന്ദകരമായ ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിനാണ് ഇതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിന്റെ ഉപജ്ഞാതാവായിരുന്നു ആര്? അരിസ്റ്റോട്ടിൽ ആയിരുന്നു. അരിസ്റ്റോട്ടലിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കലാശാലയെ പറ്റിയും നമ്മൾ അറിഞ്ഞിരിക്കണം. ലൈസിയം എന്ന പേരിൽ കലാശാല ആരംഭിച്ചത് ആരായിരുന്നു? ഈ പറഞ്ഞ അരിസ്റ്റോട്ടലായിരുന്നു. അതായത് അരിസ്റ്റോട്ടലിന്റെ കലാശാലയുടെ പേരാണ് എന്ത്? ലൈസിയം എന്നത്. പരിക്രമണ വിദ്യാലയം എന്ന പേരിലും ഈ ലൈസിയം അറിയപ്പെടുന്നുണ്ട്. ലൈസിയത്തിന്റെ മറ്റൊരു പേരാണ് പരിക്രമണ വിദ്യാലയം അല്ലെങ്കിൽ പരിക്രമ വിദ്യാലയം എന്നറിയപ്പെടുന്ന ഏതാണ്? ഈ ലൈസിയം ആണ്.
അടുത്തതായി നമുക്ക് നോക്കാം, സോറി അതിനു മുമ്പ് അരിസ്റ്റോട്ടലിനെ കുറിച്ച് കണ്ടുവരാനുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഫിലോസഫേഴ്സ് ടീച്ചർ എന്ന പേരിൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? എന്തായിരുന്നു? ഫിലോസഫേഴ്സ് ടീച്ചർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി അരിസ്റ്റോട്ടിൽ ആണ്. ഫിലോസഫേഴ്സ് ടീച്ചർ ഓർക്കുക. അടുത്തത്, അടുത്ത ആദർശവാദത്തിന്റെ മറ്റൊരു രൂപമാണ് ആത്മനിഷ്ഠ ആദർശവാദം. എന്താണ് ആത്മനിഷ്ഠ ആദർശവാദം? അതായത് സബ്ജക്റ്റീവ് ഐഡലിസം എന്ന പേരിൽ അറിയപ്പെടുന്ന സബ്ജക്റ്റീവ് ഐഡലിസം. നമുക്കറിയാം ആത്മനിഷ്ഠ പേരിൽ തന്നെയുണ്ട്. ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്തിനാണ്? ഒരു വ്യക്തിയുടെ മനസ്സിനാണ് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഈ പറഞ്ഞ ആത്മനിഷ്ഠ ആദർശവാദത്തിന്റെ ഉപജ്ഞാതാവിന്റെ പേര് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ആരാണ് ഇതിന്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്നത്? ബിഷപ്പ് ബാർക്ലി ആണ് ആത്മനിഷ്ഠ ഐഡലിസത്തിന്റെ ഉപജ്ഞാതാവ്, ബിഷപ്പ് ബാർക്ലി. ഓക്കെ, അടുത്ത രൂപമാണ് എന്ത്? ഫിനോമിനൽ ഐഡിയലിസം, അതായത് ഫിനോമിനൽ ആദർശവാദം. ഇതിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ഇമ്മാനുവൽ കാന്റീൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. എന്താണ് ഫിനോമിനൽ ഐഡിയലിസത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇമ്മാനുവൽ കാന്റീൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഉപജ്ഞാതാക്കളുടെ പേര് മാത്രം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പ്ലേറ്റോയുടെ കേസിലും അരിസ്റ്റോട്ടലിന്റെ കേസിലും ആ രണ്ട് പറഞ്ഞ കലാശാലകളെ അല്ലെങ്കിൽ പാഠശാലകളുടെ പേര് കൂടി ഒന്ന് ഓർക്കുക. ഇനി അവസാനത്തേത് അബ്സല്യൂട്ട് ഐഡിയലിസം ആണ്. അബ്സല്യൂട്ട് ഐഡിയലിസത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ഹെഗൽ ആണ്. ആരാണ്? ഹെഗൽ ആണ്. അപ്പൊ നമുക്കറിയാം ഈ വ്യക്തികളെല്ലാം എന്തിന്റെ വക്താക്കളാണ്? ആദർശവാദത്തിന്റെ വക്താക്കളാണ്. ഓക്കെ, അബ്സല്യൂട്ട് ഐഡിയലിസ പ്രകാരം അവർ പറയുന്നത് ഈ നമ്മുടെ ബാഹ്യമായി നടക്കുന്ന എല്ലാ പ്രതിഭാസങ്ങളും എന്താണ്? ഒരു ജൈവ പ്രതിഭാസമാണ് എന്നുള്ള വാദത്തിൽപ്പെട്ടവരാണ് ആര്? അബ്സല്യൂട്ട് ഐഡിയലിസത്തിന്റെ വക്താക്കൾ, ഉപജ്ഞാതാവ് ഹെഗൽ ആണ്. ഓക്കെ, വിദ്യാഭ്യാസ സമീപനങ്ങളിൽ രണ്ടാമത്തേതാണ് പ്രകൃതിവാദം, അതായത് നാച്ചുറലിസം എന്നറിയപ്പെടുന്നു. പ്രകൃതിവാദം നാച്ചുറലിസം എന്നറിയപ്പെടുന്നു. നാച്ചുറലിസത്തിന്റെ മറ്റൊരു പേര് അല്ലെങ്കിൽ ഇൻസ്റ്റങ്ക്റ്റിവിസം എന്ന പേരിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സമീപനം ഏത് എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? പ്രകൃതിവാദം. പ്രകൃതിവാദം ഇൻസ്റ്റങ്ക്റ്റിവിസം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇനി പ്രകൃതിവാദം കടന്നു വന്നത്, പ്രകൃതിവാദം എന്ന വിദ്യാഭ്യാസ രീതി കടന്നു വന്നത് ആരുടെ കാലഘട്ടത്തിലാണ്? റൂസോയുടെ കാലഘട്ടത്തിലാണ് പ്രകൃതിവാദം കടന്നു വന്നത്. ഓക്കെ, ഇനി പ്രകൃതിവാദത്തിൽ പരാമർശിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി നാച്ചുറലിസ്റ്റുകൾ പ്രോത്സാഹിപ്പിക്കുന്ന ബോധന രീതി ഏതാണ്? കളി രീതിക്കാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് പ്രകൃതിവാദ പ്രകാരം ഇവർ പ്രോത്സാഹിപ്പിക്കുന്ന ബോധന രീതി ഏതാണ്? കളി രീതിയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നീട് നമുക്ക് കാണാം ഇവരുടെ പഠന രീതി ഏതാണ്. പഠന രീതി എന്ന് പറയുന്നത് അത് ഗവേഷണ സമീപനമാണ്, അതായത് ഹ്യൂറിസ്റ്റിക് അപ്രോച്ച് ആണ് ഇവർ പഠന രീതിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് പ്രകൃതിവാദ പ്രകാരം വിദ്യാർത്ഥിക്ക് ഒരു ഗവേഷകന്റെ സ്ഥാനമാണ്. കുട്ടികൾ സ്വയം ഗവേഷണത്തിലൂടെ കണ്ടെത്തി പഠിക്കുന്നതിനാണ് ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇവരുടെ പഠന രീതി എന്ന് പറയുന്നത് ഗവേഷണ സമീപനമാണ് അഥവാ ഹ്യൂറിസ്റ്റിക് അപ്രോച്ച് ആണ്. ഇനി നമുക്ക് കാണാം പ്രകൃതിവാദത്തിന്റെ ഫലമായി രൂപം കൊണ്ട കുറച്ചധികം വിദ്യാഭ്യാസ പാഠ്യ പദ്ധതികളെ നമുക്ക് പരിചയപ്പെടാം. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട് ഈ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര് തന്നിട്ട് അത് ആരാണ് കൊണ്ടുവന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ പ്രകൃതിവാദവുമായി അല്ലെങ്കിൽ പ്രകൃതിവാദികളും എല്ലാം നമ്മൾ ഈ കൂടെ തന്നെ പറഞ്ഞു പോവുകയാണ്. പ്രകൃതിവാദികൾ കൊണ്ടുവന്ന കുറച്ച് പാഠ്യ പദ്ധതികളാണിത്. ഒന്നാമതായിട്ട് മോണ്ടിസോറി വിദ്യാലയങ്ങൾ. നമുക്കറിയാം ആരാണ് മോണ്ടിസോറി വിദ്യാലയങ്ങളുടെ ഉപജ്ഞാതാവ്? മരിയ മോണ്ടിസോറി. അപ്പൊ ഇത് ഏത് ഇതിലാണ്? പ്രകൃതിവാദത്തിന്റെ കാലഘട്ടത്തിൽ വന്ന പാഠ്യശാലകളാണ് ഇതൊക്കെ. രണ്ടാമതായിട്ട് ശാന്തിനികേതൻ. ആരാണ് ശാന്തിനികേതൻ കൊണ്ടുവന്നത്? രവീന്ദ്രനാഥ ടാഗോറാണ് ശാന്തിനികേതൻ കൊണ്ടുവന്നത്. ഇനി അടുത്തത് നോക്കാം, സമ്മർ ഹിൽസ് എന്ന പേരിൽ സ്കൂളുകൾ ആരംഭിച്ചത് ആരാണ്? A.S. നീൽ എന്ന് പറയുന്ന ഒരു പ്രകൃതിവാദിയായിരുന്നു എന്ത് സമ്മർ ഹിൽസ് എന്ന് പറയുന്ന വിദ്യാലയങ്ങൾ നിർമ്മിച്ചത്. അടുത്തതായിട്ട് കിൻഡർ ഗാർഡൻ. എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കിൻഡർ ഗാർഡന്റെ ഉപജ്ഞാതാവ് ആര്? ആരാണ്? ഫ്രോബൽ ആണ്. അപ്പൊ ഈ പറഞ്ഞ മരിയ മോണ്ടിസോറി, രവീന്ദ്രനാഥ ടാഗോർ, ഒപ്പം തന്നെ ആരാണ് സമ്മർ ഹിൽസ് കൊണ്ടുവന്ന A.S. നീൽ, ആരാണ് കിൻഡർ ഗാർഡൻ, ഫ്രോബൽ, ഇവരെല്ലാം തന്നെ എന്താണ് പ്രകൃതിവാദത്തിന്റെ വക്താക്കളാണ്. അപ്പൊ പ്രകൃതിവാദം എന്ന വിദ്യാഭ്യാസ സമീപനത്തിൽ നിന്നും ചോദിച്ചു വരാറുള്ള ചോദ്യങ്ങളാണ്. ഇവരുടെ ബോധന രീതി കളി രീതിയാണ്, ഒപ്പം തന്നെ പഠന രീതി ഗവേഷണ പഠനത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് പ്രകൃതിവാദികളായ ഇവരുടെ മരിയ മോണ്ടിസോറി, ടാഗോർ, A.S. നീൽ, ഫ്രോബൽ ഇവരുടെ
വിദ്യാഭ്യാസ പദ്ധതികളാണ് തന്നിരിക്കുന്നത്. അതും പഠിക്കുക. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ വിദ്യാഭ്യാസ സമീപനം, അതായത് മൂന്നാമത്തെ വിദ്യാഭ്യാസത്തിന്റെ സമീപനത്തിന്റെ പേരാണ് പ്രായോഗികവാദം അഥവാ പ്രാഗ്മാറ്റിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രായോഗികമായി ബന്ധപ്പെട്ട്, പ്രായോഗികവാദവുമായി ബന്ധപ്പെട്ട്, അതായത് പ്രാഗ്മാറ്റിസം എന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അതിൽ നിന്നുള്ള മാതൃകാ ചോദ്യങ്ങൾ നമുക്ക് കാണാം. പ്രായോഗികവാദം പ്രാഗ്മാറ്റിസത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് അറിയപ്പെട്ടിരുന്നത് എവിടെ? അമേരിക്കയാണ് പ്രാഗ്മാറ്റിസത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് അറിയപ്പെടുന്നത്. എവിടെയാണ്? അമേരിക്ക. പിന്നീട് നമുക്ക് കാണാം, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ പരിശീലനത്തിനും മുൻതൂക്കം നൽകിയ, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ പരിശീലനത്തിനും മുൻതൂക്കം നൽകിയ വിദ്യാഭ്യാസ സമീപനം ഏതാണ്? ഏതാണ്? പ്രാഗ്മാറ്റിസം, പ്രായോഗികവാദമാണ് തൊഴിൽ പരിശീലനത്തിന് മുൻതൂക്കം നൽകിയത്. ഒപ്പം തന്നെ പ്രായോഗികവാദത്തിന്റെ പിതാവ് അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണ്? ചാൾസ് പിയേഴ്സ് ആണ് പ്രായോഗികവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രായോഗികവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ചാൾസ് പിയേഴ്സ് ആണ്. അടുത്ത് നമുക്ക് കാണാം SUPW, നമുക്കറിയാം സോഷ്യലി യൂസ്ഫുൾ പ്രൊഡക്റ്റീവ് വർക്ക്സ്, അതായത് കുട്ടികൾ കുറച്ച് ഈ ആവശ്യമില്ലാത്ത വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് നിർമ്മിക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടു തൊഴിൽ പരിശീലനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് പ്രായോഗികവാദമാണ്. അതുകൊണ്ട് തന്നെ SUPW എന്ന ഇത് ഏത് വിദ്യാഭ്യാസ സമീപനവുമായി അടുത്ത് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്? പ്രായോഗികവാദവുമായി അടുത്ത് നിൽക്കുന്നു. ഒപ്പം തന്നെ സഹപാഠ്യ പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സമീപനം ഏത്? എന്താണ് സമപാഠ്യ പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സമീപനം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? പ്രാഗ്മാറ്റിസം അഥവാ പ്രായോഗികവാദമാണ് സഹപാഠ്യ പദ്ധതി. ഒപ്പം തന്നെ കാണാം ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനത്തോട് അടുത്ത് നിൽക്കുന്ന വിദ്യാഭ്യാസ സമീപനം ഏത്? എന്താണ്? ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനത്തോട് അടുത്ത് നിൽക്കുന്ന വിദ്യാഭ്യാസ സമീപനം ഏത് എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം എന്ത് തന്നെയാണ്? പ്രായോഗികവാദം എന്ന് തന്നെയാണ്, പ്രാഗ്മാറ്റിസം എന്ന് തന്നെയാണ്. അടുത്തതായി നമുക്ക് നോക്കാം ഈ പറഞ്ഞ പ്രായോഗികവാദികളുടെ ഒരു സംഭാവനയായിരുന്നു പ്രൊജക്ട് രീതി എന്നത്. എന്താണ് പ്രായോഗികവാദികളുടെ വിദ്യാഭ്യാസ രംഗത്തിന് പ്രായോഗികവാദികളുടെ സംഭാവന എന്താണ്? എന്താണ് ഇവിടെ എന്താണ് നമ്മൾ മുന്നേ കണ്ടു നാച്ചുറലിസ്റ്റിൽ ഏതിനായിരുന്നു ഗവേഷണം, ഹ്യൂറിസ്റ്റിക് അപ്രോച്ചിനായിരുന്നു ഇമ്പോർട്ടൻസ്. ഒപ്പം തന്നെ നമ്മുടെ ഇതിന് പ്രാഗ്മാറ്റിക് അതായത് പ്രായോഗികവാദത്തിൽ അല്ലെങ്കിൽ ഇവരുടെ സംഭാവനയായിരുന്നു പ്രൊജക്ട് രീതി എന്നത്. എന്താണ് ഇവരുടെ സംഭാവന? പ്രൊജക്ട് രീതി എന്നത്. അപ്പൊ ഈ കൂടെ നമുക്ക് നോക്കാം ആരായിരുന്നു പ്രൊജക്ട് രീതി കൊണ്ടുവന്നത് അല്ലെങ്കിൽ പ്രൊജക്ട് രീതിയുടെ ഉപജ്ഞാതാവ് ആരായിരുന്നു. ആരായിരുന്നു? കിൽ പാട്രിക് ആണ് പ്രൊജക്ട് രീതി കൊണ്ടുവന്നത്. ആരാണ്? കിൽ പാട്രിക് ആണ് പ്രൊജക്ട് മെത്തേഡിന്റെ ഉപജ്ഞാതാവ്, കിൽ പാട്രിക് ആണ്. അപ്പൊ പ്രാഗ്മാറ്റിസം എന്ന ഭാഗത്ത് നിന്ന് കണ്ടുവരാറുള്ള ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. എന്താണ് അപ്പൊ ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മുടെ നാലാമത്തെ വിദ്യാഭ്യാസ സമീപനം എന്ന് പറയുന്നത് യാഥാർത്ഥ്യവാദം അഥവാ റിയലിസം ആണ്. നാലാമത്തെ ഇതിന്റെ പേരാണെന്ത്? യാഥാർത്ഥ്യവാദം അഥവാ യാഥാർത്ഥ്യവാദം അഥവാ റിയലിസം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, റിയലിസം ഈ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുകയാണെങ്കിൽ ലിബറൽ എഡ്യൂക്കേഷൻ ഏത് വിദ്യാഭ്യാസ സമീപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് ലിബറൽ എഡ്യൂക്കേഷന്റെ, ലിബറൽ എഡ്യൂക്കേഷൻ ലിബറൽ എഡ്യൂക്കേഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഏതാണ്? യാഥാർത്ഥ്യവാദവുമായി ബന്ധപ്പെട്ടതാണ് എന്ത്? ലിബറൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് നമുക്ക് നോക്കാം 20th century ദർശന സമീപനം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? 20th century ദർശന സമീപനം, 20th century ദർശന സമീപനം എന്ന പേരിൽ അറിയപ്പെടുന്നതും എന്ത് തന്നെയാണ്? റിയലിസം ആണ്. 20th century ദർശന സമീപനം എന്താണ്? റിയലിസം ആണ്. ഒപ്പം തന്നെ നമുക്ക് പറയാം ഈ യാഥാർത്ഥ്യവാദത്തിൽ വിശ്വസിച്ചിരുന്നവരാണ് അരിസ്റ്റോട്ടിൽ, പിന്നെ ആരാണ്? ജോൺ ലോക്ക്, അക്വിനാസ്
തുടങ്ങിയവരെല്ലാം ഈ യാഥാർത്ഥ്യവാദത്തിൽ വിശ്വസിച്ചവരായിരുന്നു. ആരൊക്കെയായിരുന്നു പേരെന്ന് ഓർത്തിരിക്കുക? അരിസ്റ്റോട്ടിൽ, ഒപ്പം തന്നെ ആരാണ്? ജോൺ ലോക്ക്, പിന്നീട് അക്വിനാസ് എന്ന് പറയുന്ന വ്യക്തി. ഇതിൽ അരിസ്റ്റോട്ടിലാണ് യാഥാർത്ഥ്യവാദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. റിയലിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. റിയലിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ ആണ്, റിയലിസത്തിന്റെ പിതാവ്. ഓക്കെ, അപ്പോ ഇതിനു മുമ്പ് ജോൺ ലോക്ക് പറഞ്ഞു, ജോൺ ലോക്ക് യാഥാർത്ഥ്യവാദത്തിന്റെ ആണെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ നമുക്ക് കാണാം, മുന്നേ പറഞ്ഞ, അതായത് പ്രാഗ്മാറ്റിസത്തിന്റെ ഉപജ്ഞാതാവ് ചാൾസ് പിയേഴ്സ് ആണെന്ന് പറഞ്ഞു. ഈ പ്രാഗ്മാറ്റിസത്തിന്റെ പ്രധാന വക്താവായിരുന്നു ജോൺ ഡൂയി. അതുകൂടി ഒന്ന് ഓർമ്മയിൽ വയ്ക്കുക, ആരാണ് ജോൺ ഡൂയി? പ്രാഗ്മാറ്റിസത്തിന്റെ പ്രാഗ്മാറ്റിസം എന്ന വാദത്തിൽ, അല്ലെങ്കിൽ ആ ഒരു സമീപനത്തിലെ പ്രമുഖ ദാർശനികരിൽ ഒരാളായിരുന്നു ജോൺ ഡൂയി എന്നത്. അപ്പൊ നമ്മൾ നാല് വിദ്യാഭ്യാസ സമീപനങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. ഈ ഭാഗത്ത് നിന്നും കണ്ടുവരാനുള്ള മാധ്യമ ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഓർത്തിരിക്കുക, ഒരു ക്വസ്റ്റിനൊക്കെ മിക്കപ്പോഴും കാണാറുള്ളതാണ് ഈ പറഞ്ഞ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.